നമ്മൾ വെച്ച റോഡ് ഇതുണ്ടോ, ഫിഷാർട്ടിൻ്റെ ഷൂട്ടർ സ്പിൻ റോഡ്, ഷിമാനോയുടെ സിയന്ന, അതുപോലെ തന്നെ വറ്റ. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്ന ഒരു വറ്റ പിടിക്കുന്ന വീഡിയോ ആയിട്ടാണ്. അൾട്രലൈറ്റ് ഫിഷിംഗ് ആണ്. അപ്പോൾ നമ്മളൊരു ലൂറ് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ലൂറ്. നമ്മുടെ ഫിഷാർട്ടിൻ്റെ സാവി എന്ന് പറഞ്ഞ ലൂറാണ്. അപ്പം എൻ്റെ ഇപ്പോൾ നമ്മുടെ ഞാൻ 3 കളർ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗോൾഡ്, പിന്നെ ഒരു ഫയർ ടൈഗർ, പിന്നെ ഒരു പിങ്ക്. ഇത് 3 ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഹുക്ക് ചേഞ്ച് ചെയ്യണം. ഞാനിപ്പോഴാണ് ഹുക്ക് ചേഞ്ച് ചെയ്ത്. ഞാൻ നേരത്തെ ഇതിൻ്റെ ലൂറിൽ വന്ന ഹുക്ക് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് വെച്ച് നമ്മൾ അൾട്രലൈറ്റ് ലൂറാണ്. 50 mm ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ 3.6 ഗ്രാം ആണത്തിൻ്റെ വെയിറ്റ് വരുന്നത്. നല്ല അടിപൊളി, നല്ല ആക്ഷനാണ്. നമ്മളിങ്ങനെ ടിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ സ്ട്രൈറ്റ് റിട്രീവ് ആ സമയത്താണ് കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഞാൻ കൂടുതൽ ടിച്ച് കളിച്ചപ്പോൾ എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഈ ലൂറിനകത്ത്. പിന്നെ എൻ്റെ ഒരു ഗോൾഡൻ ലൂറ് ചെമ്പല്ലി കൊണ്ടുപോയി. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നല്ലപോലെ വറ്റടിക്കുന്ന ഒരു ലൂറാണ് ഈ 2 ലൂറും. പക്ഷേ നമ്മൾ ചെമ്പല്ലിയുള്ള സ്ഥലത്ത് കൊണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. ലൂറിൻ്റെ കാര്യം തീരുമാനമാകും. അതുകൊണ്ട് കിട്ടത്തില്ലെന്നല്ല, കിട്ടും. എന്നാലും അത്യാവശ്യം സൈസുള്ള ചെമ്പല്ലി കണ്ടു കഴിഞ്ഞാൽ ലൂറ് കാര്യം തീരുമാനമാകും. അതുകൊണ്ട് ചെമ്പല്ലിയുള്ള സ്ഥലത്ത് മാക്സിമം യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ല നമ്മളെ വറ്റയ്ക്കും, നമ്മുടെ സാധാരണ ഫ്രഷ് വാട്ടറിലാണെങ്കിലും സാൾട്ട് വാട്ടറിലെ വറ്റയ്ക്കും മെയിനായിട്ട് എനിക്ക് കൂടുതൽ വറ്റയാണ് അതിനകത്ത് കൂടുതൽ അടിച്ചത്. പിന്നെ നമ്മുടെ ചെറിയ ഈ നമ്മുടെ കീഴിൽ നിന്നൊക്കെ വരുന്ന മീനൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നമുക്കെല്ലാം കയറിയിട്ടുള്ളത്. കൂടുതലും വറ്റ നല്ല സൈസുള്ള 2 ഹെവി വറ്റ കയറിയിട്ടുണ്ട്. അത് ഒന്നും മറ്റേ ഒരു ഗോൾഡൻ കളറാണ്. നമുക്ക് പിന്നെ അടുത്ത കാശ് ഇതിനെ ചെമ്പല്ലി അടിച്ച് പൊട്ടിച്ചുകൊണ്ട് പോയി. പിന്നെ ഇതിനകത്താണ് നമ്മുടെ ഈ ഫാറ്റ് രണ്ടാമത് ഒരറ്റ കയറിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം കൂടുതലൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ വെച്ച ടാക്കിൾസ് നമ്മുടെ ഫിഷാർട്ടിൻ്റെ തന്നെ ഷൂട്ടർ സ്പിൻ 6 ഫീറ്റ് റോഡ്. അതുപോലെ നമ്മുടെ റീല് നമ്മുടെ ഷിമാനോയുടെ സിയന്ന 500, ഷിമാനോ സിയന്ന 500. പിന്നെ ബ്രൈഡിൻ്റെ നോയബിയുടെ 8LB 0.10 mm. സാവിയാണ് ലൂറിൻ്റെ പേര്. ഞാൻ തന്നെ ഇങ്ങ് എടുക്കുക, നീ ഇങ്ങ് വരണം. എന്റെ മോനെ വെള്ള ലൈനിൽ പിടിച്ചങ്ങ് പൊക്കി ഇട്. വെള്ള എങ്ങനെ ഇരിക്കണ് മര്യാദ അത് പോയതുകൊണ്ട് എനിക്ക് കിട്ടി ഇതിനകത്തുനിന്ന്. ഫിഷാർട്ട് ഷൂട്ടർ സ്പിൻ ഷിമാനോ സിയന്ന ഫിഷാർട്ട് സാവി. അങ്ങനെ വിടാൻ പറ്റൂല. മച്ചാ നോക്കിയിട്ടേ ഇതുണ്ടോ ഹെവി വറ്റ അടിച്ച ലൂറ് കണ്ടോ, സാവി, ഫിഷാർട്ടിൻ്റെ സാവി കണ്ടോ. നമ്മൾ വെച്ച റോഡ് ഇതുണ്ടോ, ഫിഷാർട്ടിൻ്റെ ഷൂട്ടർ സ്പിൻ റോഡ്, ഷിമാനോയുടെ സിയന്ന, അതുപോലെ തന്നെ വറ്റ. കഴിച്ചൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്താ മീനാണെന്ന് അറിയത്തില്ല. അതുപോലെ സൈസുള്ള മീനാട്ടോ. നൈസ് ഫൈറ്റാ.
നല്ല ഓട്ടം ഓടുന്നുണ്ട് ഇതാണ്. സൈസ് വറ്റ മച്ചന്മാരെ, വറ്റ. മോനെ വറ്റല്ലല്ലോ ഗൈസ്. പൈസ എന്ത് മീനാന്നറിയത്തില്ലല്ലോ. വറ്റ വറ്റ. ഓ പൊളി സൈസ്, പൊളി സൈസ് വറ്റ മച്ചാമാരെ, പൊളി സൈസ് വറ്റ. എൻ്റെ മോനെ. ഓ ഹ്യൂജ് ഓൺ, ഹ്യൂജ് ഓൺ, ഹ്യൂജ് ഓൺ. യെസ് യെസ് യെസ്. യാ മോനെ ഒളിച്ച്. ഓ എൻ്റെ മോനെ ഫിഷാർട്ട് സാവി. യോ കാശുണ്ട്, വറ്റ ഉണ്ട്, സൈസ് വറ്റ. എൻ്റെ മോനെ Sienna Shooter Spin. Wow, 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 wow. തളർന്നായി. വേണ്ട വേണ്ട. വറ്റട വറ്റ. അങ്ങനെ കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവൻ സ്ട്രൈക്ക് ചെയ്തു. സ്ട്രൈക്ക് പോയി. ഇതാടാ നീ ചെറുതെന്ന് പറഞ്ഞത്. നീ ഇപ്പൊ നോക്കിക്കോ, കരയിടുമ്പോ കാണിച്ചു തരാം. വാടാ ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ. എൻ്റെ വള്ളിയിൽ പിടിച്ച് പൊക്കിയെടുക്കുമോ? അതിൻ്റെ ഏറ്റവും താഴത്തെ വെള്ള കളർ കാണില്ലേ, അവിടെ അല്ല, താഴെ വെള്ള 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 വെള്ള. അവക്കട പക്കട വെക്കട വെക്കട തന്നെ കൊണ്ട് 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 ചെടിക്കന്നെ പോവും. ഞാൻ ചെറുതെന്ന് പറഞ്ഞത്. Yeah, yes. Vatta. Yeah. Oh. അമ്മച്ചന്മാർ ഇന്നത്തെ ഫിഷിങ് നമ്മളോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെവി റിസൾട്ടുള്ളൊരു ലൂറാണ്. പക്ഷേ നമ്മുടെ ഇപ്പം നിലവിൽ അത് എനിക്കൊന്നും ഒരു കടയിലും അവൈലബിൾ അല്ല. അത് ഓൾറെഡി നമ്മൾ കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന നമ്മുടെ ആർക്കെ ടാക്കിൾസ് ആണ് ആലുവയിലുള്ള. അപ്പോൾ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പുള്ളി വരുമ്പോഴത്തേക്ക് നിങ്ങൾ വരുമ്പോൾ എന്താ പറയുക, നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. പുള്ളി വരുമ്പോഴത്തേക്ക് റിപ്ലൈ തന്നോളൂ, അല്ലെങ്കിൽ പുള്ളിൻ്റെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സാധനം വന്നിട്ടുണ്ടെന്ന്. ഇതിൻ്റെ പ്രൈസ് 560 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, 50 mm, അതേപോലെ തന്നെ 3.6 gram, 3.6 ഗ്രാമിൻ്റെ വെയിറ്റ് വരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.